പേടിക്കണ്ട, അവകാശവാദവുമായിട്ട് വന്നൊന്നുമല്ല. മണിയണ്ണൻ എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല ശ്രീ. ഞാൻ എന്റെ മനസ്സിൽ പഠിത്തം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒന്നും ആശിച്ചിരുന്നില്ല. ആശയുടെ തിരഞ്ഞെടുത്ത ഈ പ്രൊഫഷൻ, ഹോസ്പിറ്റൽ, രോഗികൾ, അവരുടെ ചികിത്സ, അതിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ജീവിതം. മണിയെന്നെ നിർബന്ധിക്കുമ്പോഴൊക്കെ വേറൊന്നും മനസ്സിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന പ്രപ്പോസൽസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പ്രൊഫഷനിൽ മാത്രം മനസ്സർപ്പിച്ച് കഴിയുന്ന ഡോക്ടറുമായി മുൻപില്ലാത്തവണ്ണം കൂടുതൽ ഇടപഴകിയപ്പോ അറിയാതെ ശ്രീ, ഞാൻ പറഞ്ഞല്ലോ മണിയണ്ണൻ എല്ലാം പറഞ്ഞുവെന്ന്. ഒന്നും മറിക്കാതെ എല്ലാം തുറന്നു പറഞ്ഞ ഈ മനസ്സ് മകനു വേണ്ടി മാത്രം ഒഴിഞ്ഞുവെച്ച ഈ ജീവിതം, അതിനിടയിൽ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കില്ലെന്ന ശാഠ്യം എന്റെ ഉള്ളിൽ ഡോക്ടറുടെ ചിത്രത്തിന് തിളക്കം കൂട്ടിയതേ ഉള്ളൂ. പക്ഷേ എപ്പോഴെങ്കിലും ഇനിയൊരു ജീവിതമാകാമെന്ന് തോന്നിയാൽ അന്ന് ശ്രീ, ഒരുപക്ഷെ ഒരിക്കലും തോന്നിയില്ലെങ്കിലോ എന്ന് ഒരു പ്രോമിസ് പോലും ഞാൻ ആവശ്യപ്പെടില്ല. ഈ നല്ല മനസ്സിന് മുൻപിൽ എന്നോട് ക്ഷമിക്കൂ ശ്രീലക്ഷ്മി. വിധിയും ദൈവങ്ങളും എന്നും എന്നെ വ്യാമോഹിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയൊരാൾക്ക് ആശ കൊടുത്ത് ഇല്ല, എനിക്കത് ധൈര്യമില്ല. എനിക്കത് മനസ്സിലാവും. ദൂരെ നിന്ന് അത്രയെങ്കിലും മനസ്സിലാക്കുവാനുള്ള സ്വാതന്ത്ര്യം അതുകൂടി നിഷേധിക്കരുത് ശ്രീ. ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കാനുണ്ടാവുക, അത്രയെങ്കിലും ഭാഗ്യം എനിക്ക് തന്നൂടെ. ഞാനും അപ്പാവും ഇതുവരെ പിരിഞ്ഞ് താമസിച്ചിട്ടേ ഇല്ല. ഹോസ്റ്റലിലെ കമ്പനിയും അവിടുത്തെ അറ്റ്മോസ്ഫിയറും കൊണ്ട് ഞാനെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? പിന്നെ പോരാത്തതിന് ആഴ്ചതോറും നിന്റെ കത്തും. ആഴ്ചതോറും മതിയോ? ഡെയിലി ആകുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല, പക്ഷെ ദിവസം ഒന്നി കൂടുതൽ വേണ്ട. അല്ലെങ്കിൽ നിന്റെ ലെറ്റേഴ്സ് വായിക്കാൻ എനിക്ക് സമയം കാണും, എന്റെ എഞ്ചിനീയറിംഗ് പഠിത്തം വഴി കിടക്കും. പക്ഷെ പാവം അപ്പ ഒറ്റയ്ക്കിരുന്ന് വളരെ ഡിപ്രസ്ഡ് ആവും. അതിന് ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ? ആഴ്ചയിൽ മിനിമം ഒരു 3 തവണ എന്റെ ഒരു വിസിറ്റ് ഉണ്ടാവും. അങ്കിളിന് കമ്പനി കൊടുത്ത് ചെയർപ്പ് ചെയ്ത് സ്മാർട്ട് ആക്കും. രാജു കൂടെ ഇല്ല എന്നൊരു ഫീലിംഗ് പോലും അങ്കിളിനുണ്ടാവില്ല. കണ്ടോളൂ, പ്രോമിസ്. ഓക്കേ ടു, യു ആർ സോ സ്വീറ്റ്. അതെന്നോട് കടമയാക്കും രാജു. പാരുകണ്ണ, ഡെയിലി ഞാൻ നിനക്കോരോ കത്തയക്കും, അതുപോലെ നീ എനിക്കും. ഓക്കെ. പിന്നെ വീക്ക്ലി ട്വൈസ്. നാം വരേ? വേണ്ടാണ്ട, എവ്വളോ ദൂരം ഇരുക്ക് തെരിയുമാ? വേണണ്ണാ, നാ അങ്ക വന്ന് ഉന്നെ പാത്തുക്കറേ. വെക്കേഷന് മട്ടും വന്നാ മതി, ഹോളിഡേയ്സിലൊക്കെ അവിടെ ഇരുന്ന് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പൊ പിന്നെ വീക്ക്ലി ട്വൈസ് എന്ന് പറഞ്ഞതോ? അതോ വീക്ക്ലി ട്വൈസ്, എല്ലാ വ്യാഴാഴ്ചയും മധ്യാഹ്നം പുറത്ത് അറൗണ്ട് 4:30 ഞാൻ നിനക്കൊരു ഫോൺ ചെയ്യും. നീ ഹോസ്റ്റലില് ഫോണിന്റെ അടുത്ത് വെയിറ്റ് ചെയ്യണം. ആൻഡ് എല്ലാ ശനിയാഴ്ചയും അതെന്നോട് ഓപ്പറേഷൻ ഡേ ആക്കുമേ, അറൗണ്ട് ദ സെയിം ടൈം 4:30 നീ എനിക്കൊരു കോൾ ബുക്ക് ചെയ്യണം. ഐ വിൽ വെയിറ്റ് ഫോർ യുവർ കോൾ ഇൻ ദ ഹോസ്പിറ്റൽ. ഡൺ ബോസ്. Be smart, man.
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല പാട്ടി, പാട്ടിയോട് യാത്ര വയ്ക്ക. നന്നാ പഠിക്കണുണ്ടാ, ദീർഘായുസായിരുടാ. എപ്പടാ പാക്ക പോറെ? നാം വെക്കേഷനൊക്കെ വരുവേനെ പാട്ടി. പാട്ടി, നീ തന്നെ നേരത്തേക്ക് സൊന്നേ വരുത്തപ്പെടക്കൂടാന്ന്. അപ്പ നീങ്ക സ്റ്റേഷനൊക്കെ വരവേണ്ട. വന്നാൽ വണ്ടി പുറപ്പെടുമ്പോ നമ്മൾ രണ്ടാളും വേണ്ട. അപ്പ ശരിയടാ കണ്ണ, അമ്മ മുന്നാടി പോയി തൊഴുതിട്ട് വാ. നാം പോയിട്ട് പറയമ്മ, അപ്പാവ നല്ല ഗൗനിച്ചിക്കോ. ഇറങ്ങ വേണ്ട ബാലു. എന്താ ബാലു, നീ വരില്ല സ്റ്റേഷനൊക്കെ? ഞാൻ വേണ്ട. വെറുതെ എന്തിനാ, നിങ്ങളെല്ലാവരും വരുന്നുണ്ടല്ലോ, അതുവേ പോതും. പിന്നെ പാട്ടിയുടെ ഒറ്റയ്ക്ക് തന്നെ. ലൈറ്റ് പോടല്ലേ? ஏண்டா ലൈറ്റ് പോട്ടെ, അവൻ കൊഞ്ച നാ ഇരുട്ടിൽ ഉക്കാന്തിരുന്നാ മനസ്സുക്ക് നിമ്മതിയാ ഇരിക്കും. അതെങ്ക ഉനക്ക് തെരിയ പോறது? മണിയണ്ണാൾക്ക് കോഫി. കോഫിയാ? ഇപ്പോ ടൈം എന്നാച്ച തരീമാ? 7:30. ഇന്ന ടൈമില யாராவது കോഫി சாப்பிடுவாங்களா? പാട്ടി, ആ ഒരു കുപ്പി ഐസ് വാട്ടർ, രണ്ട് ഗ്ലാസ്. നാങ്ക എന്ത ലോണിൽ ഇരിക്കും. My dear students, now I will introduce myself. I am Ramanathan, your professor, and I will teach you architectural engineering. You know, this is a professional college. ഇവിടെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഒരു പ്രത്യേക പ്രൊഫഷണൽ ലാക്കാക്കിയുള്ള വിഷയമാണ്. Stop, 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 stop. ഗിരി പ്രഭാഷണം കഴിഞ്ഞെങ്കിൽ സാർ കൊച്ചു അങ്ങോട്ട് മാറിയെന്നേ. രാമു, എന്തായി കാണിക്കുന്നത്? ഈ കൊച്ചുങ്ങളെ ഞങ്ങൾ കൂടെ പരിചയപ്പെട്ടോട്ടെ. അല്ലെങ്കിൽ സീനിയേഴ്സിനെ കാണുമ്പോൾ വിജയ്ക്ക് ഒരു വിലയുണ്ടാവില്ല. ഗണേഷ് പ്ലീസ്. ആ കസേരയിലെങ്ങാനും പോയിരുന്ന് ചെറിയ റെസ്റ്റ് എടുക്കും പ്രൊഫസറേ. നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണ്, ഇതൊരു ക്ലാസ് റൂം അല്ലേ. പ്ലീസ് സാർ ഒരു കാര്യം ചെയ്യും, കണ്ടു നിൽക്കാൻ വിഷമാണെങ്കിൽ സ്റ്റാഫ് റൂം വരെ ഒന്ന് പോയിച്ചു വാ. നിന്ന് ചിണങ്ങാത കാര്യത്തിലേ കിടക്കടാ. എഴുന്നേക്കടാ. ശരിയാക്കടാ. എന്താ വളന്റെ പേര്? ശ്യാം. ശ്യാമ സുന്ദര പുഷ്പമേ, കയറുന്നില്ലടാ ബെഞ്ചില്. കയറാൻ. നിന്റെ പേരോ?
വിഷ്ണുനാരായണൻ നമ്പൂതിരി. നിനക്കെന്നാ ദിക്കുണ്ടോ? കുടുംബം മുറിച്ചിട്ട് എത്രയായി തിരുമേനി? ഉപനയനം കഴിഞ്ഞ് മുറിച്ചു. വേണ്ടായിരുന്നു, എഞ്ചിനീയറിംഗ് കോളേജിൽ കുടുംബം വെച്ച് നടക്കുന്ന ഒരു പുതിയ ഫാഷനാ ഞാൻ. കുടുംബം മാത്രം പോരാ, പൂണൂലും വെളിയിൽ കാണണം. ഈ ഷർട്ട് അതിനൊരു തടസ്സോ അല്ലേ എളിയ? ഇനി ഒരു ഓലക്കുടയും മെതിയും കൂടെ ആയ സംഗതി കിളി. ഉപദ്രവിക്കരുത്, അപമാനിക്കരുത്. പാവാണെന്ന് ഞങ്ങൾ കൂടി ഒന്ന് ബോധ്യാണ്ടേ? ഒരു കാര്യം ചെയ്യും, ഈ ബെഞ്ചിന്റെ മുകളിൽ കയറി വാപൊത്തി ഒന്ന് ഓച്ചാനിച്ച് നിന്നേ കാണട്ടെ. കയറട പരട്ട നമ്പൂരി. ശബ്ദം പുറത്ത് കേൾക്കരുത്. ആ ക്ലാസ്സിലിട്ടെങ്ങാനും പെടുത്തു കളയൂടാ. നിന്റെ പേരെന്താ? രാജു വിശ്വ. ഇവനാ റാങ്കുകാരൻ, പത്രത്തിൽ പടം വന്നത് കണ്ടിട്ടില്ലേ? ഓ, രാഷ്ട്ര നിർമ്മാണത്തിനായി സ്വയം സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന യുവ പ്രതിഭ. എത്ര മുടക്കട റാങ്ക് ഒപ്പിച്ചെടുക്കാൻ. ഓൾ ഇന്ത്യ റാങ്കനാണ്. അപ്പൊ ഇവനാൾ വി ഐ പി ആണല്ലോ. ഇവനെ വെറുതെ വിട്ടാ പറ്റൂല. വി ഐ പി ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കണം, അല്ലേ മോശം? പ്ലീസ് ബോയ്സ്, പ്ലീസ് പ്ലീസ് കം ഓൺ ബോയ്സ്, പ്ലീസ് ഫോർ ഹെവൻസ് സേക്ക് പ്ലീസ് ബിഹേവ് യുവർസെൽഫ്. ക്ലാസ് ടൈമിൽ ഇങ്ങനെ കാണിക്കുന്ന കഷ്ടമല്ലേ? ഔട്ട്സൈഡ് ദ ക്ലാസ് റൂം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇവരെ പരിചയപ്പെടാമല്ലോ. അത്രയെങ്കിലും ഡിസിപ്ലിൻ നമുക്ക് വേണ്ടേ? പ്ലീസ് ബോയ്സ്, ഐ പ്ലീറ്റ് യു, നിങ്ങളുടെ പ്രിൻസിപ്പളിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും കൺസിഡറേഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തു പോകണം. ഐ ബെഗ് യു ബൈ ബോയ്സ് പ്ലീസ്. പ്രിൻസി കാല് പിടിക്കുന്നല്ലേ, എന്തോ വേണം. തൽക്കാലം ഇറങ്ങി കൊടുക്കാം. ഒന്നുമില്ലെങ്കിലും അനുസരണശീലമുള്ള നല്ലൊരു പ്രിൻസി അല്ലേ? പി കിരി പിള്ളേരെ മൂപ്പി.